ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അഫ്ലു ഗെയിമിംഗ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അൽജുബയിൽ അഥവാ ദമാമിലുള്ള അൽജുബയിൽ ഭയങ്കര മഴ, അതിശക്തമായ മഴയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെച്ച് ഒന്ന് കട്ടായി പോയായിരുന്നു. ശക്തമായ മഴയെന്ന് വെച്ചാൽ തീവ്രമായ ശക്തമായ മഴയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായിട്ടാണ്. ഇപ്പോൾ കണ്ടു നോക്കുക, ഭയങ്കര മഴയാണ്. എല്ലാവരെയും ദൈവം കാക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത ഒരു വീഡിയോ ഇടാൻ പോകും കോമഡിയുടെ. അപ്പം ബൈ.